ഈസി ഹോബീസിലേക്ക് സ്വാഗതം. നമ്മളൊരു ക്രാഫ്റ്റിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടതൊരു ബോട്ടിലാണ്. ബോട്ടിലുകൊണ്ട് എന്താ നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഒരു ഫൗണ്ടെയിനാണ്, വാട്ടർ ഫൗണ്ടെയിൻ. അതായത് നമ്മളെ ഗാർഡനിലും പിന്നെ വീടിൻ്റെ മുറ്റത്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫൗണ്ടെയിനാണ്. അപ്പോൾ അതൊരു ക്രാഫ്റ്റിംഗ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു PVC പൈപ്പ് വേണം. ഏകദേശം ഒരു 90 സെൻറ്റിമീറ്റർ ഉണ്ടാവണമാണ് നല്ലത്. എന്നാൽ പിന്നെ നമുക്ക് മണ്ണിൻ്റെ അടിയിലേക്ക് ഒന്ന് ഇറക്കി വെക്കാനും പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടൈ ആണ്. ഇതുപോലത്തെ പ്ലാസ്റ്റിക് ടൈ. പിന്നെ ഇതാ ഒരു ബോട്ടിലും വേണം. കുറച്ച് റബ്ബർ ബാൻഡും വേണം. ഈ റബ്ബർ ബാൻഡ് എന്തിനാണെന്ന് ഞാൻ വീഡിയോൻ്റെ ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ PVC പൈപ്പ് എടുത്തതിൽ ഒരു 30 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തണം. ഇപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ 90 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വേണ്ട. അങ്ങനെയാണെങ്കിൽ ഒരു സൈഡ് നിങ്ങൾ സ്കെയിലെടുത്ത് 20 സെൻറ്റിമീറ്റർ എടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഒരു 30 സെൻറ്റിമീറ്റർ എടുത്തു. പിന്നെ അവിടെ നിന്ന് നമുക്കൊരു 27 സെൻറ്റിമീറ്റർ കൂടി എടുക്കണം. പിന്നെ ഈ 60 സെൻറ്റിമീറ്റർ മണ്ണിൻ്റെ മുകളിൽ ഉണ്ടാവുള്ളൂ, ബാക്കി 30 സെൻറ്റിമീറ്റർ മണ്ണിൻ്റെ അടിയിലായിരിക്കും. ഈ ബോട്ടിൽ ഹോൾ ഇടണമെങ്കിൽ നമുക്കൊരു സോൾഡറിങ് ആണ് വേണം. ഇപ്പോൾ എൻ്റെ അടുത്ത് അത് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു മെഴുകുതിരി കത്തിച്ചിട്ട് അതിൽ ഇരുമ്പ് ചൂടാക്കിയിട്ടാണ് ഹോൾ ഉണ്ടാക്കുന്നത്. അതാ നിങ്ങൾക്ക് കാണുന്ന പോലെ ഈ പൊന്തി നിൽക്കുന്ന സൈഡിലാണ് ആദ്യം നിങ്ങൾ ഹോൾ ഇടേണ്ടത്. അങ്ങനെ ഈ 5 സൈഡിൽ നിങ്ങൾ ഹോൾ ഇടണം. നേരത്തെ എടുത്ത PVC പൈപ്പിൽ 2 ഹോൾ ഇടണം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ ടൈ ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളിത് പാസ് ചെയ്യണത്. നമ്മളെ ബോട്ടിൽ ടൈറ്റ് ആക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. ഈ ഒരു സൈഡിലും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ ഹോൾ ഇടേണ്ടത്. ഈ സൈഡിലും കറക്റ്റ് ഓപ്പോസിറ്റ് ആക്കണം, എന്നാലേ നിങ്ങൾക്കിത് ഈ ടൈ ഇതിനോട് പാസ് ചെയ്യാൻ കഴിയുള്ളൂ. ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു ഹോളും കൂടി ഇട്ടാലും നിങ്ങൾക്കത് കറക്റ്റ് പാസ് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു ഹോളും കൂടി ഇട്ടിട്ട് അത് വലുതാക്കണം. ഒരു 3 ഹോൾ ഇടുന്നത് നല്ലത്, എന്നാൽ നമുക്കത് വേഗം ഈസി ആയിട്ട് പാസ് ചെയ്യാം. ഇനി നമുക്ക് ഈ ടൈ ഇതിലൊന്ന് പാസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടിൽ എടുക്കേണ്ടത്. ഇനി ഇത് ബോട്ടിലൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. നിങ്ങൾ കുപ്പി കുറച്ച് മേലേക്ക് പൊന്തിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായി ടൈ ചെയ്യാൻ കഴിയും. എന്നാൽ ഈ ബാക്കി വരുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് ഈ റബ്ബറിൻ്റെ ആവശ്യം. കാരണം ഈ ടൈ ലൂസായി പോരാൻ സാധ്യത ഉണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ ഈ റബ്ബർ ഇട്ട് കൊടുക്കുന്നത്. മിനിമം ഒരു 6 റബ്ബറെങ്കിലും ഇടുന്നത് നല്ലത്, കാരണം റബ്ബറിന് വലിയ ഉറപ്പില്ലാത്തതാണ്. ഇതുപോലെ നിങ്ങൾ ഇടണം. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് ഒരു റബ്ബർ കൂടെ ഇടണം. അത് ഒരു സേഫ്റ്റിക്കാണ്. ബോട്ടിലിൻ്റെ ലിഡിൻ്റെ അവിടെ റബ്ബർ. പിന്നെ ഇതുപോലെയാണ് നിങ്ങൾ ഹോൾ ഉണ്ടാക്കേണ്ടത്. ഒരു സൈഡിൽ 6 എണ്ണം വെച്ച്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് 2 എണ്ണം വെച്ച് ഉണ്ടാക്കണം. എന്നാൽ നിങ്ങൾ നല്ല സ്പ്രിങ്കിളായി കിട്ടുള്ളൂ വെള്ളം വരുമ്പോൾ. ഇതിന് നമ്മളൊരു 20 സെൻറ്റിമീറ്റർ കുഴി കുത്തിയിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയ ആ ഭാഗമാണ് കവർ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ആ ബോട്ടിലിൻ്റെ ക്യാപ്പ് എടുത്തിട്ട് അതിലൊരു ചെറിയൊരു അടയാളപ്പെടുത്തണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലത്തെ ഹോസ് അതിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്യാനാണ്. ഈ അടയാളം വെച്ച് കൊടുത്താൽ നമ്മൾ ഹോളുണ്ട്. നമ്മൾ ഏകദേശം ഇതിൻ്റെ അളവിലെടുത്താൽ മതി, കാരണം അളവ് കൂടി പോയാൽ നിങ്ങൾക്ക് ഈ വെള്ളം ലീക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കറക്റ്റ് അളവിലെടുക്കുക.
ആ ഭാഗം മാത്രം നിങ്ങൾ കട്ട് ചെയ്താൽ മതി. ഇങ്ങനെയാവും അത് വരിക. നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് ഹോളിൻ്റെ വലിപ്പം ഓവറാകാൻ പാടില്ല, കറക്റ്റായിരിക്കണം. എന്നാൽ പിന്നെ നമുക്ക് കണക്ട് ചെയ്താലോ. ഇതിങ്ങനെ നല്ല ടൈറ്റായി നിൽക്കണം. ലീക്ക് ഉണ്ടായാൽ നമുക്ക് കുറേ വെള്ളം വേസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിങ്ങനെയാണ് ഉണ്ടാവുക. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടാൻ നല്ലത്. ഇനി വേണ്ടത് ഇതിൻ്റെ ഡെക്കറേഷനാണ്. അപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്ന ഡെക്കറേഷൻ എന്താ വെച്ചാൽ നല്ല കാട് കൂടിയ സ്ഥലങ്ങളുണ്ടാവും നമ്മുടെ ഗാർഡനിൽ തന്നെ. ആ സ്ഥലത്ത് ഇങ്ങനെ ഡെക്കറേറ്റ് നല്ല രസമുണ്ടാവും. ഇപ്പം ഡെക്കറേഷൻ വർക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്തത്. ഒന്നുകൂടി കാട് കൂടിയ സ്ഥലമാണെങ്കിൽ ഇത് നല്ല രസമായിട്ട് തോന്നും. പിന്നെ വെള്ളത്തിൻ്റെ ഫോഴ്സാണ് പ്രധാനം. ഫോഴ്സ് കൂടിയാൽ ഒന്നുകൂടി നന്നായിരിക്കും. റെഡി 1 2 3 സ്റ്റാർട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും.